ഇന്നൊരു ചിക്കൻ പെരട്ടിന്റെ വീഡിയോ ഇടാൻ പോണേ. വെള്ളം ഇല്ലാതെ നമുക്ക് നല്ല കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലുള്ള ചിക്കൻ്റെ വീഡിയോ ഇടാൻ പോകണം. അതിനുവേണ്ടി ഞാൻ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. എന്താ കളറ്, എന്താ മണം, എന്താ ടേസ്റ്റ് ഒന്നും പറയാനില്ല. അപ്പം നല്ല ചൂട് ആവി പറക്കുന്ന ചൂട് വെള്ളച്ചോറും ഇതും കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഓഹ്, ഒന്നും പറയാനില്ല. ചിക്കൻ എന്താ ചൂട്. ഈ ചിക്കൻ കാലം കൊണ്ടെടുത്ത് കടിച്ചൊരു കടിയൊക്കെ കഴിച്ച് നമ്മൾ തിന്നാൻ കിട്ടുന്ന ആ ഒരു സുഖം ഒന്നും പറയാനില്ല കേസ്. അടിപൊളി. തിന്നിട്ട് അരപ്പൊക്കെ അടിപൊളിയല്ലേ. ഒന്നും വേണ്ട, ഇത് മാത്രം മതി തിന്നുന്നത്. അടിപൊളി, എന്താ ടേസ്റ്റ്. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേ ബായ്.